എല്ലാവർക്കും ചെയ്യാൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ അതിനാവശ്യമുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊരു 1/2 കിലോ ബോൺലെസ് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു 5 കപ്പ് വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് വെജിറ്റബിൾസ് വേണ്ട. അതിൻ്റെ അതിൽ ഒരു പിടി സ്പ്രിംഗ് ഒനിയൻ ഉണ്ട്. പിന്നെ ക്യാരറ്റ് ഒരു 2 വലിപ്പമുള്ളതുണ്ടെങ്കിൽ അത് മതി. എൻ്റെ കയ്യിൽ ചെറുതായിരുന്നു, അത് 4 എടുത്തിട്ടുണ്ട്. 2 പൊട്ടറ്റോ ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. പക്ഷേ ചിക്കൻ സൂപ്പിനകത്ത് പൊട്ടറ്റോ ചേർക്കണം എനിക്ക് വളരെ ഇഷ്ടമാണ്. ഒരു വലിയ സവാള, ഒരു 2-3 അല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചിക്കൻ സൂപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു കുക്കറിനകത്ത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുരുമുളക് പൊടി ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്തുട്ടോ. മഞ്ഞൾപ്പൊടി തീർച്ചയായും ഓപ്ഷണലാണ് കേട്ടോ. നമ്മളിപ്പോൾ വീട്ടാവശ്യത്തിനായിട്ട് ഉണ്ടാക്കുന്ന ആയതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. 5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1/2 കിലോ ചിക്കൻ. ബോണോട് കൂടിയതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിന് ഇച്ചിരി ഫ്ലേവർ കൂടുതൽ കാണും. പക്ഷെ അതൊന്ന് അരിച്ചെടുക്കണം, ബോണൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊന്നും വേവിച്ചെടുക്കാം. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ പൊട്ടറ്റോ ഒരെണ്ണമായിരുന്നു കേട്ടോ ചേർത്തോളൂ. വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ ഒരെണ്ണം മതി. നമ്മൾ 1/2 കിലോ ചിക്കനും കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ സ്പ്രിംഗ് ഒനിയൻ്റെ ലീവ്സ് ഉള്ള ഭാഗം സെപ്പറേറ്റ് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, ബൾബ് മാത്രം സെപ്പറേറ്റ് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഈ ലീഫുള്ള ഭാഗം നമ്മൾ അവസാനമാണ് കേട്ടോ ചേർക്കുന്നത്. അതുകൊണ്ട് അത് മാറ്റി വെക്കാം. നമ്മുടെ ഈ ചിക്കൻ കഷ്ണങ്ങൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ചിക്കൻ കഷ്ണങ്ങൾ മാത്രം നമുക്കൊരു ബൗളിലേക്ക് കോരി മാറ്റാം. അത് സ്റ്റോക്ക് മാത്രം അവിടെ ഇട്ടിട്ട് കഷ്ണങ്ങൾ മാത്രം കോരി മാറ്റിയെടുക്കാം അങ്ങനെ ഒരു ബൗളിലേക്ക്. നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ കോരി മാറ്റിയില്ലോ, അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. ഇനി വെജിറ്റബിൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ക്യാരറ്റ് ചേർക്കാം. നമുക്ക് പൊട്ടറ്റോ ചേർക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് ഞാൻ 2 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ഇങ്ങനെ ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസ് എല്ലാം ഇതിനകത്ത് കിടന്ന് നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളൊന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. നമ്മളൊന്ന് വേവിച്ചെടുക്കണം നന്നായിട്ട്. വെജിറ്റബിൾസ് വേവിക്കാൻ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇച്ചിരി അധികം ചേർക്കണത് നല്ലതാട്ടോ നമ്മുടെ സൂപ്പിന്. ഞാൻ ചിക്കൻ വേവിച്ചപ്പോൾ 1 ടീസ്പൂൺ ചേർത്തായിരുന്നു വേവിച്ചിരുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് 1 ടേബിൾ സ്പൂൺ നന്നായിട്ട് ചതച്ചെടുത്ത കുരുമുളകും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ വെജിറ്റബിൾ വേവിക്കാൻ വെച്ചിരുന്നല്ലോ, നമ്മൾ ചിക്കൻ നമ്മൾ വേവിച്ചെടുത്ത് ചെറുതായിട്ട് നുറുക്കിയെടുത്ത് ബൗളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു ബൗൾ മാറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് അല്പം കോൺ സ്റ്റാർച്ച് കലക്കിയെടുക്കണം. ഈ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ കോൺഫ്ലവർ അപ്പം നമ്മുടെ സൂപ്പിനൊരു തിക്നെസ് കൊടുക്കും. 2 ടേബിൾ സ്പൂൺ ചേർക്കാം. അതൊരല്പം ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ഒന്ന് കലക്കി വെക്കാം. ഇത് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് കലക്കി മാറ്റി വെക്കാം. നമ്മുടെ സൂപ്പിന് തിക്നെസ് കൊടുക്കും ഇത് നന്നായിട്ട്. നമ്മുടെ ചിക്കൻ സൂപ്പിൽ സാധാരണ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ മുട്ടയൊക്കെ ചേർക്കും കേട്ടോ. പക്ഷെ ഞാൻ മുട്ട ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഉണ്ടാക്കണം നമ്മൾ. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ റെഡിയാക്കി വെച്ചു. അപ്പോൾ നമുക്ക് വേറൊരു പാൻ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. വെജിറ്റബിൾ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി പെട്ടെന്ന് റെഡിയായി വരും കേട്ടോ. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ആ എണ്ണയിലേക്ക് ഇറങ്ങട്ടെ. വെളുത്തുള്ളി പതിയെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം. നമ്മൾ സ്പ്രിംഗ് ഒനിയൻ്റെ ബൾബ്സ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചേരാൻ പാത്രം മാത്രം.
കൂടെ തന്നെ 2 പിഞ്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇത് മാത്രമേ ഉള്ളൂ. ഇതിനകത്തേക്ക് നമുക്ക് സോസുകൾ ചേർക്കുന്നതിന് മുമ്പ് നമ്മുടെ വെജിറ്റബിൾ തിളച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ സ്റ്റോക്കിന് ഞാൻ ഒരു തവി ചിക്കൻ സ്റ്റോക്ക് ഇതിനകത്തേക്ക് ചേർത്തു. ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കാം. ടേസ്റ്റ് കൂടുതൽ വ്യത്യാസം വേണമെങ്കിൽ പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം ചേർത്ത് കൊടുത്താൽ മതി. അതിൽ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കാം. നമ്മളിതിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെജിറ്റബിൾ ഉണ്ടല്ലോ, വെജിറ്റബിൾ വെന്തോന്ന് നോക്കാം. ഇതിനകത്തേക്ക് തന്നെ നമ്മൾ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ കിടന്ന് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടോ. അപ്പോൾ നമ്മൾ സോസുകൾ ചേർത്ത് വെച്ചിരുന്ന് ഇതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഒഴിച്ചാൽ മതി. ഇതാണ് ഇച്ചിരി വലിയ പാത്രം, അപ്പോൾ അത് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാണ്. അത് ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതിനകത്തേക്ക് തന്നെ നമ്മുടെ ചിക്കൻ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ നുറുക്കി വെച്ചിരുന്നുണ്ടായിരുന്നല്ലോ അത് ചേർത്ത് കൊടുക്കാം ഇതിനകത്തേക്ക്. ചിക്കൻ ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് വരട്ടെ. ചേർക്കണമെങ്കിൽ ഒരെണ്ണം അടിച്ച് ഇപ്പോൾ കുറേശ്ശായിട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. പക്ഷെ ഞാൻ മുട്ട ചേർക്കുന്നില്ല. ചിക്കൻ ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് വരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു പാനിൽ നമ്മൾ സോസസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചില്ല, അത് ഇതിനകത്തേക്ക് ഇപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കാം. സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന്. കുരുമുളകിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി വേണമെന്ന് തോന്നുവാണെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോക്കൂ, നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് തിക്കായി വരും. സ്റ്റാർച്ച് ചേർത്തപ്പോൾ നമ്മുടെ സൂപ്പ് ഒന്ന് തിക്കായി. നമ്മൾ സ്പ്രിംഗ് ഒനിയൻ്റെ ലീവ്സ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതൊന്ന് ചേർക്കാം നമുക്ക് മുകളിലേക്ക്. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങോട്ടിത് ഓഫ് ചെയ്യാം നമുക്ക്. നോക്കൂ, നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം ഞാൻ. അപ്പോൾ നമ്മുടെ ചിക്കൻ സൂപ്പ് നമ്മളൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് സ്പ്രിംഗ് ഒനിയൻ്റെ ലീവ്സ് ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു ചൂടോടെ ഒരു ചിക്കൻ സൂപ്പ് റെഡി ആയിട്ട് നോക്കണം. താങ്ക് യു ഫോർ വാച്ചിങ് GNV Vlogs. താങ്ക് യു. ബൈ.